പോലീസിന്റെ അനാസ്ഥ തുറന്നു കാട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടായി രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്ന രീതിയിൽ എല്ലാം കാര്യങ്ങൾ പോയിട്ടും സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിട്ടും ഇതുവരെ പ്രതിയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി നമ്മൾ കൊച്ചിയിലേക്ക് തന്നെ മടങ്ങി പോവുകയാണെങ്കിൽ ഇവിടുന്ന് ഡാനി പോൾ തുടരുന്നുണ്ട്. ഈ പോലീസിനെ പ്രതിക്കൂട്ടി നിൽക്കുന്ന മറ്റൊരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. ഡാനി, കഴിഞ്ഞ ദിവസമാണല്ലോ തൃപ്പൂണിത്തറയിലെ കസ്റ്റഡി മരണമുണ്ടായത്. പിന്നീട് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ ഉത്തരവാകുന്നു. പ്രാഥമിക നിഗമനമൊക്കെ അനുസരിച്ച് ഈ പോലീസിന്റെ ഭാഗത്തുനിന്നും വീഴ്ച ഉണ്ടായെന്ന രീതിയിലാണല്ലോ കാര്യങ്ങൾ പോകുന്നത്. എസ് ഐ അടക്കം സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോയി. പ്രതിഷേധമടക്കമുണ്ടായിരുന്നു. ഇന്ന് ഏത് രീതിയിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അന്വേഷണം ഏത് രീതിയിലാണ് നിലവിൽ പുരോഗമിക്കുന്നത്? തൃപ്പൂണിത്തറയിൽ കസ്റ്റഡി മരണം സംഭവിച്ച കാര്യത്തിൽ ഇതിൽ ക്രൈംബ്രാഞ്ച് ഇന്ന് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. നിലവിൽ ഇത് സംബന്ധിച്ച പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയാഘാതമാണ് മരണകാരണം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം തുടങ്ങിയ ആ മണിക്കൂറിൽ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുകയും അതിൽ അവിടുത്തെ എഫ് ഐ ആയിരുന്ന ജിമ്മി ജോസഫ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തതിന് ഉത്തരവാദിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ആ പ്രാഥമികമായ ഒരു നടപടിയുടെ ഭാഗമായിട്ട്. എന്നാലും ഇത് സംബന്ധിച്ച് കൂടുതൽ ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം പുറത്തു വരുന്ന ഒരു സാഹചര്യം ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് പറയുന്നത്. ഇത് സംബന്ധിച്ച് സി സി ടി വി ദൃശ്യങ്ങളടക്കം വന്നിരുന്നു. നമ്മൾ വാർത്തയിലെല്ലാം വന്ന് ചേർത്തിരുന്നത് സ്റ്റേഷനകത്ത് മരിച്ച മനോഹരൻ എന്നാൾ വ്യക്തി കുഴിഞ്ഞു വീഴുന്നതും ഓടിച്ചെന്ന് എടുക്കുന്നതും എല്ലാം അത്തരം കാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഇടയാക്കുന്ന ഒരു സാഹചര്യം, ഹൃദയാഘാതം മരണകാരണമായിട്ട് വരുമ്പോൾ അതിലേക്ക് നയിക്കപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. അത് സംബന്ധിയായി കൃത്യമായി പോലീസിന് ഉത്തരവാദിത്തമുണ്ട് എന്നൊരു ആരോപണമാണ് ബലപ്പെടുന്നത്. അതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് തന്നെ ഉയർന്നിരുന്നു. കോൺഗ്രസ് അടക്കം അവിടെ പ്രതിഷേധ മാർച്ച് നടത്തി. ഇന്ന് ബി ജെ പി അവരുടെ സമരപരിപാടികളും പ്രക്ഷോഭങ്ങൾക്കും എല്ലാം ഇന്ന് രൂപം നൽകും, അത് പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ റിപ്പോർട്ട് പോലീസിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് ഇപ്പോൾ തുടക്കത്തിലെ തന്നെ ആശയം ഉയരുന്നു. അങ്ങനെയെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടികളിലേക്ക് പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുമെന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടികളടക്കം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ആൾക്ക് അദ്ദേഹത്തെ തുടക്കത്തിൽ തന്നെ മർദ്ദിച്ചിരുന്നുവെന്നതടക്കം ദൃക്സാക്ഷികളുണ്ട്. അദ്ദേഹത്തിൻ്റെ കരണത്തടിച്ചു എന്നതടക്കമുള്ള ദൃക്സാക്ഷികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പോലീസിൻ്റെ പെരുമാറ്റം അതോടൊപ്പം തന്നെ അയാൾക്ക് മാനസിക സംഘർഷത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെയും ഒരു ആരോപണമായി തന്നെ ഉയരുന്നുണ്ട്. അത് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൽ ഏത് രീതിയിലാണത് പ്രതിപാദിക്കുക എന്നാണ് അറിയാനുള്ളത്. എന്തായാലും അത് സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടായി ഇന്ന് സമർപ്പിക്കുമെന്ന് മനസ്സിലാക്കുന്നു. വളരെ നിർണായകം തന്നെയാണ് ഈ റിപ്പോർട്ട് സംബന്ധിച്ചിടത്തോളം. കാരണം ഡാനിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. നമുക്ക് പാറ്റൂരിലെ സംഭവം അത് പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. തൃപ്പൂണിത്തുറയിലെ സംഭവത്തിലും പോലീസ് കുറ്റക്കാരാണ്. പോലീസുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ട്. ഒരുപാട് വാർത്തകൾ ഇനിയും ബാക്കിയുണ്ട്. പത്രവിശേഷം, നമ്മുടെ ഒഴിച്ചുകൂടാനാവാത്ത സെഗ്മെന്റായ പത്രവിശേഷം ബാക്കിയുണ്ട്. അതിലേക്കൊക്കെ വളരെ പെട്ടെന്ന് തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം.